ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1249 ദിവസമായി ഇന്ന് 2024 ഒക്ടോബർ മാസം 15 ചൊവ്വാഴ്ച. 1200 ആണ്ട് കന്നിമാസം 29 ഗുരുവചനങ്ങളിലൂടെ പിതാവിൻ്റെ പിണ്ടക്രിയകൾ പുത്രൻ ചെയ്യണം. പുത്രൻ്റെ അഭാവത്തിൽ പുത്രൻ്റെ പുത്രൻ ചെയ്യണം. അവൻ്റെ അഭാവത്തിൽ സഹോദരൻ അഥവാ സഹോദരപുത്രൻ ചെയ്യണം. അതുമില്ലെങ്കിൽ സഹോദരീപുത്രൻ അതിനർഹനായിരിക്കുന്നു. ഇങ്ങനെ ആരുമില്ലെന്നാകിൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് അന്യോന്യം കർമ്മം ചെയ്യാം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ 366 മഹത്തായ ചിന്ത എന്ന പുസ്തകത്തിൽ പിണ്ടക്രിയകൾ ചെയ്യേണ്ടതാര് എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. പിതാവിൻ്റെ പിണ്ടക്രിയകൾ പുത്രൻ ചെയ്യണം. പുത്രൻ്റെ അഭാവത്തിൽ പുത്രൻ്റെ പുത്രൻ ചെയ്യണം. അവൻ്റെ അഭാവത്തിൽ സഹോദരൻ അഥവാ സഹോദരപുത്രൻ ചെയ്യണം. അതുമില്ലെങ്കിൽ സഹോദരീപുത്രൻ അതിനർഹനായിരിക്കുന്നു. ഇങ്ങനെ ആരുമില്ലെന്നാകിൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് അന്യോന്യം കർമ്മം ചെയ്യാം. ഒരാൾ മരണപ്പെട്ടാൽ അയാൾ മരണാനന്തര കർമ്മങ്ങളിൽ വിശ്വസിച്ചിരുന്നയാളും അധാപരക്രിയകൾ വിധിപ്രകാരം ചെയ്യപ്പെട്ടില്ലെങ്കിൽ ആത്മാവിന് നിത്യശാന്തി ഉണ്ടാകില്ലെന്ന് വിശ്വസിച്ചിരുന്നയാളുമാണെങ്കിൽ നിശ്ചയമായും മരണാനന്തര കർമ്മങ്ങൾ വളരെ ലളിതമായിട്ടാണെങ്കിലും നടത്തണം. അതുണ്ടാകാതെ വന്നാൽ പിന്നീട് കുടുംബത്തിൽ അഹിതമായി എന്തെങ്കിലും സംഭവിക്കുന്നതായാൽ അത് പര്യേതൻ്റെ ആത്മശാന്തിക്കായി കർമ്മങ്ങൾ നടത്താതിരുന്നതുകൊണ്ട് സംഭവിച്ചതാണെന്ന് ധരിക്കാനിടയുണ്ടാവും. ഇത്തരമൊരു ധാരണ രൂപപ്പെട്ടാൽ പിന്നെ അതിന് പരിഹാരകർമ്മങ്ങൾ നടത്തണമെന്ന ചിന്തയുണ്ടാവും. ഇതെല്ലാം കുടുംബത്തിൻ്റെ എല്ലാ സ്വസ്ഥതയെയും കെട്ടുറപ്പിനെയും സാമ്പത്തിക സ്ഥിതിയെയും ദുർബലമാക്കി തീർക്കും. അതിനാൽ ഇതിനെല്ലാം വിശ്വാസമുള്ളതും മുൻഗണനാപ്രകാരമുള്ളതുമായ ബന്ധുവിനെ കൊണ്ട് വേണ്ട കർമ്മങ്ങൾ നടത്തേണ്ടതാണ്. ഇതൊന്നുമില്ലെങ്കിൽ ഭാര്യ മരിച്ചാൽ ഭർത്താവിനും, ഭർത്താവ് മരണപ്പെട്ടാൽ ഭാര്യയ്ക്കും ഈ കർമ്മങ്ങൾ നടത്താവുന്നതാണ്. മരണം കഴിഞ്ഞ വീട്ടിൽ ശാന്തിയും ശുദ്ധിയും വിശ്വാസവും പ്രധാനമായാൽ വഴിപോലെ കർമ്മങ്ങൾ നടത്തുന്നതാണ് ഉത്തമം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.